നമസ്കാരം, ഇത് ഭാരത് ലൈവ്. ഊട്ടിയിലെ ആ മലയിടുക്കിൽ സംഭവിച്ചത് എന്ത്? എല്ലാവർക്കും അറിയാം ജനറൽ ബിപിൻ റാവത്തിനെ കുറിച്ച്. പ്രത്യേകിച്ചും ഇവിടെയുള്ള രാജ്യദ്രോഹികൾക്കും രാജ്യത്തിന് പുറത്തുള്ള പാകിസ്ഥാൻ അടക്കമുള്ള ശത്രു രാജ്യങ്ങൾക്കും ചൈനയ്ക്കും അറിയാം ബിപിൻ റാവത്ത് ആരാണ് എന്ന്, അജിത് ഡോവൽ ആരാണ് എന്ന്, പ്രധാനമന്ത്രി നരേന്ദ്രമോദി അതുപോലെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ ആരാണ് എന്ന്. ഇന്ത്യയുടെ ശക്തിയായിരുന്നു ബിപിൻ റാവത്ത് ജി. മൂന്ന് സൈനിക സന്നാഹങ്ങളുടെയും മേധാവി. അദ്ദേഹം ഈ പ്രതിരോധ രംഗത്ത് കടന്ന് സാധാരണ ഓഫീസറായി കടന്നു വന്ന് കരസേനാ മേധാവിയായി അദ്ദേഹത്തിന്റെ കഴിവുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന്റെ പ്രതിരോധ സംവിധാനം ആ കൈകളിൽ ഏൽപ്പിക്കുകയായിരുന്നു. ഈ മനുഷ്യൻ മരിച്ചാൽ ഇവിടെ ആർക്കാണ് നേട്ടം? അതാണ് ചിന്തിക്കേണ്ടത്. ആ മലയിടുക്കിൽ, ഊട്ടിയിലെ മലയിടുക്കിൽ സംഭവിച്ചത് എന്താണ്? അന്വേഷിക്കണം. കേന്ദ്ര ഇന്റലിജൻസ് അടക്കം ഈ വിഷയത്തിൽ നേരിട്ട് ഇടപെട്ട് അന്വേഷണം നടത്തണം. കാരണം രാജ്യത്തിനകത്ത് രാജ്യദ്രോഹികളുടെ എണ്ണം പെരുകുകയാണ്. അതാണ് നമ്മൾ അദ്ദേഹം മരിച്ചപ്പോൾ ഇവിടെ സ്മൈലുകളുടെ ഘോഷയാത്ര കണ്ടത്, കയ്യടിയുടെ ഘോഷയാത്ര കണ്ടത്. അപ്പോൾ ജനറൽ ബിപിൻ റാവത്തിനെ ഇല്ലാതാക്കിയതിന് പിന്നിൽ പ്രവർത്തിച്ചത് ആരാണ്? ഇവിടെ കേരളം അതുപോലെ തന്നെ സൗത്ത് ഇന്ത്യ, തെക്കേ ഇന്ത്യ കേന്ദ്രീകരിച്ചാണ് ഏറ്റവും കൂടുതൽ തീവ്രവാദ പ്രവർത്തനങ്ങളും തീവ്രവാദ ഏകോപനങ്ങളും നടക്കുന്നത് എന്ന് കേന്ദ്ര ഇന്റലിജൻസ് അടക്കം നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഊട്ടി സൗത്ത് ഇന്ത്യയിലാണല്ലോ, തെക്കേ ഇന്ത്യയിലാണ്. തമിഴ്നാട് കേന്ദ്രീകരിച്ചും അതുപോലെ തന്നെ കേരളം, കർണാടകം, ആന്ധ്രാപ്രദേശിന്റെ ചില ഭാഗങ്ങൾ കേന്ദ്രീകരിച്ചൊക്കെ തന്നെ വലിയ തീവ്രവാദി ഹബ്ബുകൾ, തീവ്രവാദ സംഘടനകളുടെ പ്രത്യേകമായ ചില മീറ്റിംഗുകൾ അടക്കം ഇവിടെയൊക്കെ നടന്നിട്ടുണ്ട് എന്ന് രഹസ്യാന്വേഷണ വിഭാഗം നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പോൾ ഈ ഊട്ടിയിൽ നടന്ന ഈ അപകടം, ഇത് പദ്ധതിയിട്ടത് ആരാണ്? ജനറൽ ബിപിൻ റാവത്തിനെ ഇല്ലാതാക്കിയാൽ ആർക്കാണ് ഗുണം? ഇത്രയും ശക്തനായൊരു മനുഷ്യനെ നേരിട്ട് എന്തായാലും ഇടപെട്ട് തോൽപ്പിക്കാനൊന്നും ഇവർക്ക് സാധിക്കില്ല. അദ്ദേഹം അത്രയും ഉയരെയാണ് നിൽക്കുന്നത്. ഒരു ഹെലികോപ്റ്റർ, അതും സൈനിക ഹെലികോപ്റ്റർ, ആ സൈനിക ഹെലികോപ്റ്റർ ആ മലയിടുക്കിൽ തകർന്നു വീഴാനുണ്ടായ കാരണമെന്ത്? അന്വേഷിക്കണം, കണ്ടുപിടിക്കണം. കാരണം നികത്താനാവാത്ത നഷ്ടമാണ് ഭാരതത്തിന് ഉണ്ടായിരിക്കുന്നത്, ഭാരതത്തിന്റെ പ്രതിരോധ സംവിധാനത്തിന് ഉണ്ടായിരിക്കുന്നത് എന്നതിൽ സംശയമൊന്നുമില്ല. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച കരാള ഹസ്തങ്ങളെ തുറന്നു കാണിക്കുക തന്നെ വേണം. ഈർഷ്യയോടെ അമർഷത്തോടുകൂടി തന്നെ പറയുകയാണ്, ഇവിടെ തീവ്രവാദം വളരുകയാണ്, പടർന്നു പന്തലിക്കുകയാണ്. അതിന്റെ ഒരു ദുസ്സൂചനയാണോ ഇത് എന്ന് സംശയിച്ചാൽ തെറ്റു പറയാൻ സാധിക്കുമോ? സത്യങ്ങൾ പുറത്തു വരണം. അപകടങ്ങളിലൂടെ വലിയ വലിയ മനുഷ്യരെയും സത്യം തുറന്നു പറയുന്നവരെയും ഇല്ലാതാക്കുന്ന ഈ രീതി ആരുടെ രീതിയാണ്? ഒരിക്കലും ഇതിവിടെ അനുവദിക്കാൻ പാടില്ല. രാജ്യത്തിന്റെ ശക്തി ചോർന്നു പോകും, മനസാന്നിധ്യം ചോർന്നു പോകും എന്ന് വിചാരിച്ച് ഇത്തരം ദുരന്തങ്ങളും അപകടങ്ങളും പ്ലാൻ ചെയ്യുന്ന ആളുകളോട് തന്നെയാണ് ഉറക്കെ ചോദിക്കുന്നത്, നിങ്ങൾ എന്തിനിത് ചെയ്തു? നിരവധി അപകടങ്ങൾ, ഇതുപോലെ ഹെലികോപ്റ്റർ അപകടങ്ങളും അല്ലാത്ത അപകടങ്ങളും ഒക്കെ ഇതിനു മുൻപും ഉണ്ടായിട്ടുണ്ട്. അതിനൊക്കെ പിന്നിൽ പ്രവർത്തിച്ചവരെ കണ്ടുപിടിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നേരത്തെ ഒരു ആനുകാലികത്തിൽ ഒരു ലേഖനവും എഴുതിയിരുന്നു. നമ്മുടെ മുൻ സ്പീക്കർ ജി എം സി ബാലയോഗി, അദ്ദേഹമൊക്കെ അകാരണമായിട്ട് പ്രത്യേകിച്ച് ഒരു കാര്യവുമില്ലാതെ ഹെലികോപ്റ്റർ പൊട്ടിത്തെറിച്ച് മരിക്കുകയായിരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള സൃഷ്ടിച്ചെടുക്കുന്ന അപകടങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിക്കുന്ന കറുത്ത കൈകൾ തീർച്ചയായും പുറത്തു വരണം, പുറത്തു കൊണ്ടുവന്നേ പറ്റൂ.